ഹായ് ഫ്രണ്ട്സ്, ഞാൻ വീണ. ഞാനൊരു പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ടേസ്റ്റി ഹോം എന്നാണ് ഈ ചാനലിൻ്റെ പേര്. ഈ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആക്കാൻ പോകുന്ന ഡിഷ് ഒരു സ്നാക്സാണ്. ഇത് കുട്ടികൾക്ക് ചായയുടെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു നല്ല ഒരു സ്നാക്സാണ്. നമുക്ക് ഇൻഗ്രീഡിയൻസ് പരിചയപ്പെടാം. ആദ്യം 3 മുട്ട, 1 പച്ചമുളക്. പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാം. കുറച്ച് ക്യാരറ്റ്, കുറച്ച് ഇഞ്ചി, 1 വലിയ സവാള ചെറുതായി ചോപ്പ് ചെയ്തത്, അതുപോലെ തന്നെ ക്യാരറ്റും ചെറുതായി ചോപ്പ് ചെയ്തത്. പിന്നെ വേണ്ടത് ബ്രെഡാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് വൈറ്റ് ബ്രെഡ്, അതായത് മിൽക്ക് ബ്രെഡാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് ബ്രൗൺ ബ്രെഡും ഉപയോഗിക്കാവുന്നതാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 4 ബ്രെഡാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നമുക്ക് ഈ സ്നാക്സ് ഉണ്ടാക്കുന്ന വിധം നോക്കാം. ഫസ്റ്റ് ഗ്യാസ് ഓൺ ആക്കുക, പേനൊന്ന് ചൂടാകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. പാൻ ചൂടായി കഴിഞ്ഞിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കുറച്ച് ഓയിൽ ആഡ് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ, ഞാനിവിടെ ചെയ്തിരിക്കുന്നത് വെളിച്ചെണ്ണയാണ്. ഈ എണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടാവണം. എണ്ണ ഇപ്പോൾ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഓരോ ഇൻഗ്രീഡിയൻസായി ചേർക്കാം. ഫസ്റ്റ് ഞാൻ ചേർക്കുന്നത് ഇഞ്ചി. ഇഞ്ചി ചേർത്തു. അതിനുശേഷം പച്ചമുളക്. ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ചോപ്പ് ചെയ്ത ക്യാരറ്റ്, കൂടെ തന്നെ ചോപ്പ് ചെയ്ത ഒണിയൻ. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഉപ്പ് കൂടി ആഡ് ചെയ്യാം. ഉപ്പിൻ്റെ അളവ് ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് ചേർക്കുക. ഈ മിക്സ് ഒന്ന് വാടി വരാൻ വേണ്ടി നമുക്ക് ഒന്ന് അടച്ച് വയ്ക്കാം. ഈ സമയത്ത് നമ്മുടെ ഫ്ലെയിം അത് ഒരുപാടങ്ങ് ആവരുത്, ചെറിയ ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം ഇട്ടേക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ വിഭവം കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. നമുക്ക് മൂടി ഒന്ന് തുറന്ന് നോക്കാം. എല്ലാം ഒന്ന് വഴങ്ങിയിട്ടുണ്ട്. ഞാൻ നേരത്തെ ഒന്ന് പറയാൻ വിട്ടുപോയതാണ്, ഞാനിവിടെ ഒരു തക്കാളിൻ്റെ പകുതി അതുകൂടി ഇതിലോട്ട് ആഡ് ചെയ്യുന്നത്, തക്കാളിയുടെ പകുതിയാണ് ആഡ് ചെയ്യുന്നത്. അതുകൂടി ഇട്ട് നന്നായി മിക്സ് ചെയ്യണം. ഈ തക്കാളി ഒന്ന് നന്നായി ഉടഞ്ഞ് ഒരു ഒരുപാട് പേസ്റ്റ് ആവണ്ട എങ്കിലും നന്നായി ഒന്ന് ഉടഞ്ഞ് വറുത്തക്ക രീതിയിൽ നോക്കി എടുക്കുക. ഈ തക്കാളി ഒന്ന് വന്ന് കിട്ടാൻ വേണ്ടി ഒന്നുകൂടി നമുക്കൊരു 1 മിനിറ്റ് നമുക്കൊന്ന് മൂടി വയ്ക്കാം. ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. ഡിഷ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കറക്റ്റ് പാകത്തിന് കിട്ടിയിട്ടുണ്ട്. ഇത് ഒരുപാടങ്ങ് ബെന്ത് കുഴഞ്ഞ് പോകരുത്. നമുക്ക് ഈ ബ്രെഡിലൂടെ കഴിക്കുമ്പം ഈ പീസുകൾ ചെറുതായിട്ട് കടിക്കാൻ തക്ക രീതിയിൽ വേണം ഇതിന് കുഴക്കി എടുക്കാൻ. ഇനി നമ്മളത് ചെയ്യാൻ വേണ്ടതെന്ന് വെച്ചാൽ ചെറിയ ഒരു കുഴി പോലെ ഉണ്ടാക്കിയിട്ട് ഇതിലോട്ട് ഞാൻ നേരത്തെ എടുത്തു വച്ചിരുന്ന 3 മുട്ട, 3 മുട്ട ഞാൻ ഒഴിക്കുന്നതിലോട്ട് ആഡ് ചെയ്യുകയാണ്. ഈ മുട്ട ഒന്ന്
എന്താ പറയുക ഒന്ന് വെന്ത് കിട്ടാനായിട്ട് ഒന്നുകൂടി ഒരു മിനിറ്റ് ഞാൻ അടച്ച് വെച്ച് ഒന്ന് വേവിച്ച് എടുക്കാം. ഇപ്പോൾ ഒരു മിനിറ്റ് ആയിട്ടുണ്ട്, നമുക്ക് മൂടി ഒന്ന് മാറ്റി നോക്കാം. അതിനുശേഷം ഇതെല്ലാം ഈ മുട്ടയും നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ മിക്സും എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യണം. നമ്മൾ തോരനൊക്കെ ഉണ്ടാക്കും പോലെ വെള്ളമില്ലാത്ത രീതിയിൽ ഇതിനെ ഒന്ന് ചിക്കി എടുക്കാം. എനിക്കിവിടെ നന്നായി വെള്ളമെല്ലാം വറ്റി ഡ്രൈ ആയ ഒരു ഡിഷായി കിട്ടിയിട്ടുണ്ട്. ഇനി വേണ്ടത് പൊടിവർഗങ്ങൾ. അതൊക്കെ നേരത്തെ കാണിച്ചിട്ടില്ലായിരുന്നു, അത് ആഡ് ഇതിലോട്ട് ആഡ് ചെയ്യുമ്പം കാണിക്കാമെന്ന് വിചാരിച്ചതാണ്. ഈ സമയത്ത് തീ ഒന്ന് സിമ്മിലിടുക, കാരണം വെള്ളിയിരിക്കുമ്പോൾ അത് നേരത്തെ ഞാൻ പറയാൻ വിട്ടുപോയതാണ്. ഇടുന്നത് കുരുമുളക് പൊടി. ഞാൻ ഉപയോഗിക്കുന്നത് ഇതാ ഈ സ്പൂണിൽ ഒരു ഒരു കാൽ ടീസ്പൂണാണ്, ടേബിൾ സ്പൂണല്ല, കാൽ ടീസ്പൂൺ മുളക് കുരുമുളക് പൊടി. പിന്നെ എരിവിൽ അനുസരിച്ച് നിങ്ങളുടെ മാത്ര. അതിനുശേഷം ഹാഫ് ടീസ്പൂൺ മുളക് പൊടി. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് കൊണ്ട് എരിവ് കുറച്ച് മാത്രമേ ഞാനിവിടെ ഇടുന്നുള്ളൂ. മിക്സ് ചെയ്യുക. ഇതിൻ്റെ കൂടെ നമ്മൾ ഉപ്പ് കൂടി നോക്കാൻ മറക്കരുത്. ഈ പൊടിയുടെ പച്ച മണം ഒന്ന് മാറിയ ശേഷം നല്ല ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട് എനിക്കിത്. ഇനി ഈ ഡ്രൈ ആയി കിട്ടിയ മിക്സിയിലോട്ട് വേണം നമ്മൾ ബ്രെഡ് ആഡ് ചെയ്യാൻ. ആഡ് ചെയ്ത ശേഷം ഈ മിക്സ് ഈ ബ്രെഡിലോട്ട് നന്നായി മിക്സാക്കി എടുക്കണം. നമുക്കിങ്ങനെ വലിയ പീസാണെങ്കിൽ ഒരു കാര്യം ചെയ്യുക, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഈ ബ്രെഡിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഈ മിക്സ് പിരണ്ട് ഇരിക്കുന്നതാണ്. അതിനുശേഷം വീണ്ടും ഒരു മിനിറ്റ് ഇതൊന്ന് അടച്ച് വയ്ക്കുക. ഒരു മിനിറ്റ് ആയിട്ടുണ്ട്, നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ഞാൻ തക്കാളി ആദ്യമേ ആഡ് ചെയ്തിട്ടുണ്ട്, അതിൽ പുളിപ്പ് പോരാഞ്ഞു ഉണ്ടെങ്കിൽ നിങ്ങൾ തക്കാളി സോസ് ആഡ് ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ ആഡ് ചെയ്യുന്നില്ല, വേണമെങ്കിൽ ആഡ് ചെയ്താൽ മതിയാകും. അതിനുശേഷം ഈ ബ്രെഡ് ഇങ്ങനെ നന്നായിട്ടൊന്ന് മുരിച്ച് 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 എടുക്കുക. മുരിഞ്ഞ് കിട്ടണം ബ്രെഡ് നന്നായി എടുക്കണം, ഒന്ന് മുരിഞ്ഞ് കിട്ടണം.
നമ്മുടെ ബ്രെഡ് നന്നായി മുരുകിയിട്ടുണ്ട്. ബാക്കി വരുന്ന ചപ്പാത്തി നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ബ്രെഡിന് പകരം ചപ്പാത്തി വേണമെങ്കിൽ നമുക്ക് ഇതേപോലെ ചെറിയ പീസുകളാക്കി ഇട്ട് ഇതേപോലെ ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ഡിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു സെർവിങ് പാനിലേക്ക് മാറ്റാം. ഈ ഡിഷ് എല്ലാ പേരും വീടുകളിൽ ട്രൈ ചെയ്യണം. നിങ്ങൾക്ക് ഈ ഡിഷ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഇതിൻ്റെ കമൻ്റ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു പുതിയ ബിഫോറുമായി കാണുന്നത് വരെ ബൈ.